ഹലോ പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ ജെയ്സനാണ് നിങ്ങളുടെ. അപ്പോഴേ ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഒരു സ്ഥാപനം സ്റ്റില്ല് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അത് സ്റ്റില്ല് എന്ന് പറഞ്ഞാൽ ജർമ്മൻ കമ്പനിയാണ്. 123 രാജ്യങ്ങളിൽ നമ്മുടെ പ്രൊഡക്റ്റ് കൊടുക്കുന്നുണ്ട്. ആ പ്രൊഡക്റ്റുകളെല്ലാം നമുക്ക് ഗവൺമെൻറ്റിൻ്റെ സബ്സിഡിയോട് കൂടിയിട്ട് മേടിക്കാൻ പറ്റും. അതായത് 50% മുതൽ 80% വരെ സബ്സിഡി കിട്ടും. നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ വീടുകളിൽ കാട് വെട്ടുന്ന മെഷീൻ, മരം മുറിക്കുന്ന മെഷീൻ, അങ്ങനെ സുലഭമായിട്ട് എല്ലാ സാധനങ്ങളും ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ കാട് വെട്ടുന്ന മെഷീനോ അല്ലെങ്കിൽ മരം മുറിക്കുന്ന അല്ലെങ്കിൽ ടില്ലറുകൾ അല്ലെങ്കിൽ വാട്ടർ പമ്പുകൾ, മോട്ടറുകൾ എന്നിവയുടെ എല്ലാം ഞാൻ CRI പമ്പ് ചെയ്യുന്നുണ്ട്, ഹോണ്ട ചെയ്യുന്നുണ്ട്, സ്റ്റില്ല് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇതിൽ എന്തെങ്കിലും കാർഷിക ഉപകരണങ്ങൾ നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ഒക്കെ വേണമെങ്കിൽ എന്നെ വിളിക്കണം. നിങ്ങളുടെ നികുതി ചീട്ട്, ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്ക്, ഒരു ഫോട്ടോ ആണ് ഡോക്യുമെൻറ്റ്സ് ആയിട്ട് വേണ്ടത്. നമുക്കത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. അപ്പോൾ നമ്മളത് വെച്ചിട്ട് സ്മാം എന്ന് പറയുന്ന ഒരു സൈറ്റിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത് നിങ്ങൾക്ക് പാസ്സാവുന്ന മുറയ്ക്ക് നിങ്ങളെ അറിയിക്കും. കൂടാതെ ഞങ്ങളുടെ അടുത്ത് എക്സ്ചേഞ്ച് ഓഫറുകളുണ്ട്. അത് ആരും ഇന്നുവരെ കൊടുത്തിട്ടുണ്ടാവില്ല കേരളത്തിൽ. ഞാൻ എൻ്റെ നാട്ടുകാർക്കും എന്നെ സ്നേഹിക്കുന്ന ആളുകൾക്കും വേണ്ടിയിട്ട് കൊണ്ടുവന്നൊരു സ്കീമാണ്. നമ്മുടെ സബ്സിഡിയിൽ നിങ്ങൾക്ക് 50% സബ്സിഡി കിട്ടുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്ത് മേടിക്കാൻ പറ്റും. 2 മാസ തവണകളായിട്ട് EMI സംവിധാനത്തിൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. ഞങ്ങൾ തന്നെ വായ്പ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വായ്പകളുണ്ട്. നമ്മുടെ സ്റ്റില്ലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നിങ്ങൾക്കൊരു ഉദാഹരണം പറയാം. അപ്പോൾ ഒരു മരം മുറിക്കുന്ന 100 ആളുകളോട് നിങ്ങൾ ചോദിച്ചാൽ 100 ആളുകളും സ്റ്റില്ലിൻ്റെ മെഷീൻ മേടിക്കണം. അത് അവരുടെ ആഗ്രഹവും സ്വപ്നവുമാണ്. ഇപ്പോൾ ബ്രഷ് കട്ടറിനെ പറ്റി പറയുകയാണ് എങ്കിൽ നമുക്ക് 17,900 മുതൽ നമുക്ക് ബ്രഷ് കട്ടർ തുടങ്ങുന്നത് 4.5 കിലോ വെയിറ്റാണ് വരുന്നുള്ളൂ. 2 നമുക്ക് വരുന്നത് 23,900, 31,900, 37,900 എന്ന് തുടങ്ങുന്ന 4 മോഡൽ ബ്രഷ് കട്ടറുകൾ നമുക്കുണ്ട്. നമ്മുടെ ബ്രഷ് കട്ടറുകൾ മറ്റു ബ്രഷ് കട്ടറുകളെ അപേക്ഷിച്ച് 6 മുതൽ 13 കിലോ വെയിറ്റ്, അല്ല 8 മുതൽ 13 കിലോ വെയിറ്റ് വരുമ്പോൾ നമ്മുടെ മെഷീൻ 6 കിലോ വെയിറ്റാണ് വരുന്നത്. 2 നമ്മുടെ ക്ലച്ച് മെറ്റൽ ക്ലച്ചാണ് വരുന്നത്. ഇപ്പോൾ ഹോണ്ട പോലുള്ള മെഷീനുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ക്ലച്ച് മാറ്റണം. നമുക്കത് ഒരു 7 മുതൽ 10 വർഷത്തേക്ക് മെറ്റൽ ക്ലച്ച് ആയതുകൊണ്ട് മാറ്റേണ്ടി വരുന്നില്ല. 2 നേരത്തെ പറഞ്ഞത് നമ്മുടെ വെയ്റ്റ്ലെസ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. 3 നമുക്ക് ഇതിൻ്റെ RPM, ഇതിൻ്റെ കറങ്ങുന്ന RPM സ്പീഡ് എന്ന് പറയുന്നത് മറ്റു മെഷീനുകൾക്ക് 6000 തവണ ഒരു മിനിറ്റിൽ RPM കറങ്ങുമ്പോൾ നമ്മുടെ 16,000 തവണ വരെ കറങ്ങുന്ന മെഷീനുകളാണ് നമുക്കുള്ളത്. പിന്നെ ഈ മറ്റ് നോർമൽ ചൈന ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഹോണ്ട ഉൾപ്പെടെയുള്ള മറ്റ് ബ്രാൻഡ് മെഷീനുകളെല്ലാം ഉപയോഗിക്കുമ്പോൾ കട്ടിങ് സ്പീഡ് ഒരു 3 മണിക്കൂർ, നിങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളോട് ചോദിച്ചാൽ മതി, ഒരു 3 മണിക്കൂർ എടുക്കേണ്ട വർക്ക് നമ്മുടെ മെഷീനാണ് എങ്കിൽ നമുക്കൊരു 1.25 മണിക്കൂർ കൊണ്ട് തീർക്കാൻ കഴിയും. അതായത് ഏത് കുറ്റിയും കാടും ഒക്കെ കട്ട് ചെയ്ത് കീറിപ്പോവും. പിന്നെ നിങ്ങൾ ഈ പണിക്ക് പോകുന്ന ആളുകൾ, തൊഴിലാളികളാണ് എങ്കിൽ, കൂലിപ്പണിക്ക് പോകുന്ന ആളുകളൊക്കെ ആണെങ്കിൽ മെഷീൻ മേടിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. കരാർ വർക്ക് എടുക്കുന്ന ആളുകളും തോട്ട ഉടമകളും അല്ലെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് സ്റ്റില്ല് നന്നാവുക. കാരണം അതിൻ്റെ പെർഫോമൻസ് അങ്ങനെയാണ്. മറ്റുള്ള ആളുകൾക്ക് മറ്റ് മെഷീനുകളൊക്കെ അത്യാവശ്യം ചതഞ്ഞിങ്ങനെ കട്ടിങ് സ്പീഡ് കുറവായതുകൊണ്ട് കുറച്ച് മണിക്കൂറുകൾ ടൈമിംഗ് നിങ്ങൾക്ക് ഉപയോഗിക്കുമ്പോൾ കിട്ടും. സ്റ്റില്ലാവുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ നേട്ടം ഉണ്ടാക്കാൻ കഴിയുകയില്ല, പെട്ടെന്ന് പണി തീരും. എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ മെഷീൻ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ലൈഫ് ടൈം സർവീസ് ഗ്യാരണ്ടിയാണ്. അതായത് ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് എന്ത് കംപ്ലയിൻറ്റ് വന്നാലും നമ്മൾ നന്നാക്കി തരും. ഒരു 20 വർഷമായാലും ഈ മെഷീനായിട്ട് കംപ്ലയിൻറ്റ്സോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയും. എന്തായാലും നിങ്ങൾ ആർക്കെങ്കിലും, ഇപ്പോൾ സബ്സിഡീൻ്റെ പോർട്ടൽ ജൂലൈ 1 ഓപ്പൺ ആവുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും കാർഷിക ഉപകരണങ്ങൾ വേണമെങ്കിൽ അത് ഞാൻ സബ്സിഡിയിൽ പകുതി പൈസയ്ക്ക് നിങ്ങൾക്ക് തരാൻ കഴിയും. അപ്പം നിങ്ങളെല്ലാവരും ഞാനിത് അറിയിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരുമായിട്ട് പങ്കുവയ്ക്കാൻ കഴിയുന്ന ആളുകൾ പങ്കുവയ്ക്കുക, നമ്മളെ പിന്തുണയ്ക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, താങ്ക് യു. അതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ കേട്ടോ, നമുക്ക് സർവീസ് സെൻറ്ററും കേരളത്തിലെ ഏറ്റവും മികച്ച ടെക്നീഷ്യൻ്റെ സേവനമൊക്കെ ഉണ്ട്. ഇനി കൂടുതൽ നിങ്ങളുടെ വീടുകളിൽ ഉപയോഗിക്കാൻ കഴിയാത്ത ഏതെങ്കിലും മെഷീനുകളൊക്കെ നന്നാക്കാൻ കഴിയാത്തതൊക്കെ ഉണ്ട് എങ്കിൽ ഞങ്ങളെ കൊണ്ട് തരികയാണെങ്കിൽ ഞങ്ങൾ നന്നാക്കി തരാം. ഇതിൻ്റെയൊക്കെ സർവീസ് നമ്മുടെ ഭാഗത്തുണ്ട്. അപ്പോൾ എന്ത് വിഷയം ഉണ്ടെങ്കിലും നമ്മൾ നന്നാക്കി തരും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെ പ്രതി ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരികയില്ല. 100% സംതൃപ്തിയോടുകൂടി നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയും. ഓക്കെ, താങ്ക് യു.